ഇതുപോലെയുള്ള ഒരു ബ്ലാക്ക് കളർ ബോക്സിലാണ് സ്പീക്കർ വന്നിരിക്കുന്നത്. മുകളിലായി ബോട്ടിൻ്റെ ബ്രാൻഡിംഗ് ഉണ്ട്, താഴെയായിട്ട് റഗ്ബിയുടെ ബ്രാൻഡിംഗ് ഉണ്ട്. മുകളിലും ബോക്സിൻ്റെ പിന്നിലും ആയിട്ട് കുറച്ച് സ്പെസിഫിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് പാക്കേജ് കണ്ടൻസ്, അതായത് സ്പീക്കറുണ്ട്, ചാർജിങ് കേബിളുണ്ട്, ഓഡിയോ കേബിളുണ്ട്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ സ്പീക്കർ കാണാൻ കഴിയും. അതുകൂടാതെ അകത്ത് ഒരു ബോക്സ് കൂടിയുണ്ട്. അന്ന് പുറത്തോട്ടെടുത്ത് നോക്കാം. ഇതാണ് ആ ബോക്സ്. ബോക്സിനുള്ളിൽ ഓഡിയോ കേബിളുണ്ട്. അത് 3.5 mm പിന്നാണ്. അതുകൂടാതെ ചാർജിങ് കേബിൾ, അത് USB to മൈക്രോ USB കേബിൾ. അതിനുശേഷം വാറണ്ടി കാർഡ്, കൂടാതെ യൂസർ മാനുവൽ. ഇതാണ് ബോക്സ് കണ്ടൻസ്. നമുക്ക് സ്പീക്കറിൻ്റെ ഫിസിക്കൽ ഓവറി നോക്കുകയാണെങ്കിൽ മുകളിലായിട്ട് ബോട്ടിൻ്റെ ബ്രാൻഡിങ് ഉണ്ട്. ബോട്ടിൻ്റെ ബ്രാൻഡിങ്. അതിന് സൈഡിലായിട്ട് വോളിയം അപ്പ് ബട്ടൺ, പ്ലേ പോസ് ബട്ടൺ, വോളിയം ഡൗൺ ബട്ടൺ, പവർ ബട്ടൺ. ഈ പ്ലേ പോസ് ബട്ടൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് കോളുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയും. അതുകൂടാതെ സൈഡിലായിട്ട് മൈക്കുണ്ട്. അതിന് സൈഡിലായിട്ട് USB പോർട്ടുണ്ട്, മൈക്രോ USB പോർട്ടുണ്ട്. അത് ചാർജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. പിന്നെ 3.5 mm ജാക്ക് ഉണ്ട്. അതാണ് എൻ്റെ ഫിസിക്കൽ ഓവർവ്യൂ. അതിനുശേഷം ഇതിലുപയോഗിച്ചിരിക്കുന്നത് 5 വാട്ട്സിൻ്റെ 2 സ്പീക്കറുകളാണ്. അതുകൂടാതെ പുറകിലായിട്ട് ഒരു ബേസ് റേഡിയേറ്ററുണ്ട്. ഈ പോർട്ടബിൾ സ്പീക്കറിൻ്റെ പ്രോസ് ആൻഡ് കോൺസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പ്രോസായിട്ട് പറയാനുള്ള കാര്യം, മെയിൻ കാര്യം ഇതിൻ്റെ പെർഫോമൻസ് ആണ്. അതായത് ഈ പ്രൈസ് റേഞ്ചിൽ ഒരു നല്ല മികച്ച പെർഫോമൻസ് തന്നെ ഈ സ്പീക്കർ തരുന്നുണ്ട്. ഈ ബേസ് റേഡിയേറ്റർ ഉണ്ടായതുകൊണ്ട് അടിപൊളി ബേസ് ഈ സ്പീക്കറിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടും. അതുകൂടാതെ 5 വാട്ട്സിൻ്റെ 2 സ്പീക്കറും മുന്നിലുണ്ട്. രണ്ടാമത്തത് ഇതിൻ്റെ വെയിറ്റ് ആണ്. ഇതിന് വളരെ വെയിറ്റ് കുറഞ്ഞ രീതിയിലാണ് കമ്പനി ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി കോൺസിലേക്ക് പോവുകയാണെങ്കിൽ ബിൽഡ് ക്വാളിറ്റി. ഇതിലുപയോഗിച്ചിരിക്കുന്ന റബ്ബർ വളരെ ചീപ്പാണ്. ഇത് ഇളകിപ്പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അല്ലാതെ വേറെ ബിൽഡ് പ്രശ്നങ്ങളൊന്നുമില്ല. പോർട്സ് എല്ലാം നല്ല സ്മൂത്താണ്. കോൾ ക്വാളിറ്റി ബെറ്ററാണ്, കുഴപ്പമൊന്നുമില്ല. അതാണ് അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ്. ഇത് കണക്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഓൺ ചെയ്യുന്നതിന് വേണ്ടി പവർ ബട്ടൺ ഒരു 2-3 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പം മുകളിലായിട്ട് ഫ്രണ്ടിൽ ഒരു ബ്ലൂ കളറിലെ ബൾബ് ബ്ലിങ്ക് ചെയ്യും. അതിനുശേഷം ഫോണിൽ സെർച്ച് ചെയ്യുമ്പോൾ ബോട്ടിൻ്റെ സ്പീക്കർ കാണിക്കും. അതിൽ കണക്ട് ചെയ്യണം. ഓക്കെ, അപ്പം പെയറിങ് കഴിഞ്ഞു. ഇനി നമുക്ക് പാട്ട് പ്ലേ ചെയ്താൽ മതി.